ඒක මම සද්ද එඩිට් කරනවා. එල්ල වෙල්ල එල්ලන්න වෙල්ල. පඩුවක් නුවර නැති වලක්. පදම් කළ නැති වලක්. බලන් දෙකක් එකසිය පළවේ පිට ඉහළට. බලන් වලක්. පඩුවක් නුවර නැති වලක්. අත්ති මුක්ති කරමු. එල්ල നടു റോട്ടിലാണ് എല്ല് ഉണക്കുന്നതാണ്. എല്ല് പൊട്ടിട്ട് വന്നിട്ട് ഉണക്കുന്നതാണ് നടു റോട്ടിലാണ്. റോഡിലിപ്പോൾ ഇവിടെ ഇങ്ങനെ അത് അവിടെ എട്ടത്തെ ഉണങ്ങിയും കഴിഞ്ഞു. പിന്നെ വണ്ടിയല്ല ട്രാക്ടറാണ്. ഞാൻ എല്ലാണ് मैं सुदू तलद कालू तलद सुदू द कालू सुदू එක නේ මෙහෙ නා සුදු වැඩි ඇති නේ कालू එක අඩුයිද සුදුද තියෙන්නේ එහෙ कालू තියෙනවා කොහෙද මම පදිංචියේ ඉන්දියාවේ මේ ආවේ සතියකට එහෙ कालू තියෙනවා කොහෙද මම පදිංචියේ ඉන්දියාවේ මේ ආවේ සතියකට നമ്മുടെ നാട്ടിൽ കറുത്ത എല്ല് കാണാൻ കെട്ടാനുണ്ട്. പക്ഷെ ഇവിടെ വെളുത്ത എല്ലാണ്. ഇത് വെളുത്തത് തരും. ഇവിടെ കറുപ്പില്ലാണ്ടാ പറയുന്നത്. കറുത്ത എല്ല് ഇത് അവരുടെ മുതലാളിയുണ്ടാ തോന്നുന്നു. ഇത് പണിക്കാരൻ്റെ തോന്നുന്നു.